നമ്മളെ ഡോഗ് കേസിനായിട്ട് ആദ്യത്തെ റെസ്ക്യൂ ആട്ടെ. അപ്പം ഇന്നൊരു കാളാച്ചാൽ ഒരു നായക്കുട്ട തലയിൽ ഒരു ഡക്ക് കുടിക്കട്ടെ. എത്ര നാളായെന്ന് അറിയില്ല, ഭക്ഷണം വെള്ളമില്ലാതെ വിഷമിച്ചിരിക്കുന്നു. അപ്പം എന്തായാലും നമ്മളെ കേസിനായിട്ട് കിട്ടിയിട്ട് ഫസ്റ്റത്തെ റെസ്ക്യൂ ആണ്. നമുക്ക് ആ ഭാഗത്തിനെ രക്ഷിക്കാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ എനിക്ക് എൻ്റെ യൂട്യൂബ് കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ കൂട്ടുകാരോടും എല്ലാ കൂട്ടുകാരോടും ഒരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്. 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ നന്മകളുടെ ഫലമായിട്ട് ഒരു മകൾ പിറന്നു. ഇതിപ്പോൾ ഈ ബുധനാഴ്ച ആയിട്ടായിരുന്നു പ്രസവം. ഒരു സുന്ദരിക്കുട്ടി ഹോസ്പിറ്റലാണ്, ഡിസ്ചാർജ് ആയിട്ടില്ല. എന്തായാലും ആ ഒരു സന്തോഷം നിങ്ങളോട് കൂടി പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയിൽ ഒരു സംഭവം ഉണ്ടായി. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. തലയിൽ ഡപ്പ കുടുങ്ങിയിട്ടുള്ള ഒരു നായക്കുട്ടി ഏറി വന്ന ഒരാഴ്ചത്തോളം പാവം ഭക്ഷണം വെള്ളവും ഇല്ലാതെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എന്നെ അവിടെയുള്ള കളച്ചാൽ റഫീക്ക് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ വരുന്ന വഴിക്ക് അവിടെ നിന്ന് കയറി. നോക്കുമ്പോൾ അത് പാവം ഒരു സ്ഥലത്ത് പതുങ്ങിയിരിക്കുകയായിരുന്നു. ക്യാച്ചനെറ്റ് ഉണ്ടായിരുന്നു, നമ്മളെ ക്യാച്ചനെറ്റ്. പക്ഷെ ഞാൻ അത് കുട്ടിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ക്യാച്ചനെറ്റ് കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ക്യാച്ചനെറ്റ് വെച്ച് പിടിക്കാന്നുള്ള പ്രതീക്ഷയില്ല പോയത്. പക്ഷെ ക്യാച്ചനെറ്റിൻ്റെ ആവശ്യം വന്നില്ല. അത് ജസ്റ്റ് വളരെ വെയിറ്റ് കുറഞ്ഞ കുട്ടിയായിരുന്നു. ഞാൻ ജസ്റ്റ് ഡപ്പ പിടിച്ചപ്പോൾ തന്നെ ആള് പെട്ടെന്ന് ഊരിപ്പോന്നു. കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായി വിട്ടു. അത് വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോയി, ഹാപ്പി ആയിട്ട് പോയി. ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടില്ല. നമ്മളെ ഒരു ലക്ഷ്യമുണ്ട്. ഈ ചാനൽ എന്താ പറയുക, ചാനലിൽ വഴി ഒരു ഇങ്കൊക്കെ വരാനായാൽ നമുക്ക് ഈ മിണ്ടാപ്രാണികൾക്ക് സഹായിക്കാൻ അവർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഉപകാരപ്പെടും. അതുകൊണ്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും നെഞ്ചിൽ ചേർത്ത് നന്ദി പറയുകയാണ്. പുതിയ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ നിങ്ങളെ വീഡിയോ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.